ആക്ഷൻ. അപ്പോൾ സുരേഷ് ചേട്ടൻ്റെ ഓപ്ഷൻ ഓപ്ഷനോ? അപ്പോൾ സുരേഷ് ചേട്ടൻ്റെ മേഘസന്ദേശം എന്ന് പറഞ്ഞ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഒന്നും രണ്ടും അല്ല, മൂന്ന് മണിച്ചിത്ര താഴിട്ടാണ് ഇത് പൂട്ടിയത്. രാവിലെ തന്നെ വാണ്ടർ ഗീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയ്യോ, ഡ്രൈവ് ചെയ്തൊരു വൈക്കായി. ഞങ്ങൾ കോഴിക്കോട് നിന്ന് ഇപ്പോൾ തെന്മല എത്തിയിട്ടുണ്ട്. എവിടെയൊക്കെ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ലൊക്കേഷനായിരുന്നു നമ്മുടെ തെന്മലയല്ല, എന്തായാലും അതിന്റെ പേര് കുട്രാളത്തിലെ മേഘസന്ദേശം. അതെ, മേഘസന്ദേശം എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷൻ വേണം, ലൊക്കേഷൻ വേണം. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ സെക്കൻഡ് കോവിഡ് സ്റ്റാർട്ട് ചെയ്യുന്ന അല്ലേ ആ സമയം മുതൽ എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഞങ്ങള് രണ്ടും കൽപ്പിച്ച് എടുക്കാൻ വേണ്ടി വന്നിരിക്കാം, എടുക്കാനൊക്കെ വന്നു. ഇനിയിപ്പം വീണ്ടും അവിടെ ഒന്ന് രണ്ട് ചോദ്യചിഹ്നങ്ങൾ. എന്താണ് എത്താനായി? കുട്രാളത്താണെന്നറിയാം, പക്ഷെ എവിടെയാന്ന് കറക്റ്റ് അറിയില്ല, അവിടെ പോയി അന്വേഷിക്കണം. പിന്നെ ഒന്നാമത്തെ കേസ്, ഇപ്പൊ വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത് ഇവിടുന്ന് നമ്മുടെ ചെക്ക് പോസ്റ്റ് കടത്തിവിടണം. ആ കടത്തിവിടുന്ന് അറിയില്ല, കടത്തിവിട്ടില്ലേ പിന്നെ നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, തിരിച്ചു പോകാൻ വീട്ടിൽ പോവാം. രണ്ടാമത്തെ പണി എന്ന് പറയുന്നത് നമുക്ക് കയറ്റി വിട്ടാൽ തന്നെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റുമോ? ലൊക്കേഷൻ കണ്ടുപിടിച്ചാൽ അതിന്റെ ഉള്ളിൽ കേറാൻ പറ്റുമോ? മറ്റേ നമ്മുടെ ഏഷ്യാനെറ്റിലെ പ്രൊമോ പറയുന്ന ഉപമണിക്കാൻ നടക്കുമോ? അതേമാതിരി സീരിയൽ നിങ്ങൾ കാത്തിരുന്ന് കാണാം, സീരിയൽ മാതിരി നിങ്ങൾ പറയുന്നില്ല. പിന്നെ വേറൊരു ഫിലിം ലൊക്കേഷൻ കൂടെ ഉണ്ടല്ലോ. യെസ്, ദ ഗ്രേറ്റ് പകൽപുരം, നമ്മുടെ മുകേഷായിട്ട് അഭിനയിച്ച പകൽപുരം സിനിമയുടെ ലൊക്കേഷൻ. ചെങ്കോട്ട റൂട്ടില് ഉള്ള തമിഴ്നാട് ചെക്ക് പോസ്റ്റ്, എനിക്ക് തോന്നുന്നു പുളിയറിയാം, അങ്ങനെ എന്താണ് ചെക്ക് പോസ്റ്റിന്റെ പേര്, അവിടെ ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ല. നമ്മൾ പാസ് ചെയ്തപ്പോ തമിഴ്നാട്ടിലെത്തി അവിടെ പോയിക്കൊണ്ടിരിക്കും. ഗൂഗിൾ മാപ്പിലെ നമ്മള് കിലോമീറ്റർ കണക്കിന് തമിഴ്നാടിന്റെ ഉള്ളിലേക്ക് നമ്മള് കടന്ന്, ഇനി വേറെ ചെക്ക് പോസ്റ്റ് ഇവിടെ ഇല്ലാന്നറിഞ്ഞു. നമ്മളോട് എന്തിനാ വന്നെന്ന് വെച്ചാൽ എന്താ പറയൂ, തിരിച്ചു പോകാൻ വേണ്ടി വന്നതാണ്. മാസ്ക് ഇട്ടോ. ഞങ്ങള് പുളിയാറ ചെക്ക് പോസ്റ്റിലാണ് ഉള്ളത്, അതായത് പുനലൂർ ചെങ്കോട്ട അല്ലേ, ചെങ്കോട്ട. അപ്പൊ പുനലൂർ നിന്ന് തമിഴ്നാട്ടിലേക്ക് ഉള്ള എക്സിറ്റാ. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ചാൽ അവർ ചോദിച്ചത് ഒന്നെങ്കിൽ രണ്ട് ഡോസ് കോവിഡ് വാക്സിന്റെ സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ ആർ ടി പി സി ആർ, പിന്നെ തമിഴ്നാട് ഇ പാസും. ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, തമിഴ്നാട്ടിലേക്ക് എൻറ്റർ ചെയ്യാം. മൂന്ന് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ രണ്ട് ഡോസ് വാക്സിൻ, അതല്ലെങ്കിൽ നമ്മുടെ ആർ ടി പി സി ആറിന്റെ നെഗറ്റീവ് ടെസ്റ്റ്. തമിഴ്നാട് ഇ പാസ് കമ്പൾസറി അല്ലേ? ഇ പാസ് കമ്പൾസറി ആണ്. അത് കഴിഞ്ഞാൽ അവർ ഇങ്ങനെ ഒരു സ്ലിപ്പ് എഴുതി തരും. ഒന്നുമില്ല, ഡേറ്റും പിന്നെ വണ്ടിന്റെ നമ്പറും നമ്പർ ഓഫ് പേഴ്സൺസും നമ്മൾ ആ ചെക്ക് പോസ്റ്റിലുള്ള പോലീസുകാരനെ കാണിക്കണം. ആ ശരി സാർ. അപ്പൊ ഞങ്ങള് ചെങ്കോട്ട എത്തിയിട്ടുണ്ട്. ചെങ്കോട്ട, അയ്യോ ചെങ്കോട്ടക്ക് എന്ത് റോഡാണോ. മേഘസന്ദേശത്തിന്റെ ലൊക്കേഷൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ അത് അതിന്റെ അടുത്തേക്ക് പോവാണ്. അതാ ഇതൊക്കെയാണ് കാണുന്ന ലൊക്കേഷൻസ് കേട്ടോ. ഇത് കുട്രാളം, നമ്മുടെ കുട്രാളത്തുള്ള ഒരു റോഡ് സൈഡ് തന്നെയാണ്. നമ്മളിതാ അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, നമ്മളൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട് മാക്സിമം.
ഇങ്ങനെ പ്രത്യേകം കഴിക്കാൻ കാട്ടിലും നൊങ്ക് ഇളക്കിയിട്ട് അതിൻ്റെ കൂടെ നൊങ്ങിൻ്റെ വെള്ളം ഒളിച്ച് നൊങ്ക് ജ്യൂസ് ആയിട്ട് എടുക്കുന്നതാണ് നല്ല രസം. ഒരെണ്ണം ഇങ്ങനെ എടുക്കട്ടെ, ഒരെണ്ണം ജ്യൂസ് ആയിട്ട് എടുക്കാം. ഓക്കെ, ഈ വെള്ളം എങ്ങനെ എടുക്കുന്നത് നിങ്ങൾ? ഇത് എൻ്റെ അക്കുമ്പിൽ ചെറ്റി എടുക്കും. ഇത് വരണം മുമ്പ് ഇതിൻ്റെ അക്കുമ്പോഴല്ലോ, അതിൽ ചെറ്റി എടുക്കണം. ഇത് ആൽക്കഹോൾ കുറവോ ഡ്രൈ പണ്ണ് കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇതിന് കാച്ചു കുറിക്കാൻ മറ്റേ പനം കരിപ്പെട്ടി കിട്ടും. ഈ വെള്ളം ഉണ്ടല്ലോ, ഇതിനെ കാച്ചു കുറിക്കി എടുക്കുന്നതാണ് പനയുടെ കരിപ്പെട്ടി. ഞങ്ങള് ഇതിന്റെ ഗൈഡ് ഉണ്ട്. എന്റെ പേരെന്താന്ന് അറിയാം? ഗൈഡ് അല്ല, എന്റെ വാച്ച്മാൻ ആണ്. ആ വാച്ച്മാൻ, വാച്ച്മാൻ യെസ്, മാറിപ്പോയി. വാച്ച്മാൻ്റെ വീട് തപ്പി പോവാണ്. എന്റെ അടുക്കാണ്, എന്റെ അടുക്കാണ് നമുക്ക് ഇതിന് വാച്ച്മാൻ്റെ വീട് അറിയുന്ന ഒരാളെ കിട്ടിയത്. അപ്പൊ മൂപ്പരെയും കേട്ടി ഞങ്ങൾ ഇതാ ഇങ്ങനെ. നിങ്ങളെ പേരെന്ന്? മാർത്താണ്ടൻ. അപ്പൊ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് 400 കിലോമീറ്റർ ഓടിയിട്ട് ഞങ്ങൾ കുട്രാളത്തുള്ള മേഘ സന്ദേശം സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സിനിമയിൽ ആക്ച്വലി സുരേഷ് ഏട്ടൻ ഒരു വലിയ ചുരമൊക്കെ കയറി എന്താ പറയുക, ഒരു കാട്ടിനുള്ളിൽ കൂടെയുള്ള വഴിയിലൂടെയൊക്കെയാണ് സുരേഷ് ഏട്ടൻ പോകുന്നത്. പക്ഷെ നമ്മൾ വന്ന് നോക്കുമ്പോൾ കുട്രാളം റോഡ് സൈഡിൽ നമ്മുടെ കേരള പാലസിനോട് തൊട്ട് ചേർന്നിട്ടാണ് ആക്ച്വലി ഈ കാണുന്ന നമ്മുടെ മേഘ സന്ദേശം എന്ന് പറയുന്ന ആ ഒരു ലൊക്കേഷൻ. നിങ്ങൾ ജസ്റ്റ് ഉള്ളോട്ട് നോക്കി അവിടെ ഒരു ബിൽഡിംഗ് കാണാം, നമ്മളൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ആക്ച്വലി ഇവിടെ വന്നു, ഇവിടെ ഇരിക്കുന്ന ഒരു ചേച്ചിനോട് ചോദിച്ചു, ചേച്ചി ഇവിടെ ആടിനെ മേയ്ക്കാൻ ഞാൻ ഉള്ളോട്ട് വിട്ടിട്ടുണ്ട്, ഒരു ആടായാൽ മതിയായിരുന്നു, ഒന്ന് അതിൻ്റെ ഉള്ളിൽ കയറൊക്കെ കാണായിരുന്നു. ആടിനെ മേയ്ക്കാൻ ഉള്ളോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ചേച്ചിനോട് ചോദിച്ചപ്പോൾ ചേച്ചി ഇവരുടെ വീട് പറഞ്ഞു. അപ്പം ഒരു പ്രായമായിട്ടുള്ളൊരു അപ്പാപ്പ ഞങ്ങൾ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇയാളുടെ വീട്ടിൽ പോയി. മാരിയപ്പൻ എന്നാണ് ഈ പുള്ളിയുടെ പേര്, ഇതിൻ്റെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്ന ആളുടെ പേര്. പുള്ളി ഓട്ടോ ഡ്രൈവറും കൂടെയാണ് കേട്ടോ. പുള്ളിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ ഒരു രീതിയിലും ഇപ്പോൾ ആ പുള്ളി പറയുന്നത് ഇത് കേസ് നടക്കുകയാണ്. അപ്പോൾ ഇത് ഇവർ 2-3 ആളുടെ പേരിലാണ് ആക്ച്വലി ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അപ്പോൾ ഈ കേസ് നടക്കുന്നത് കൊണ്ട് ഈ സാധനം, ഈ പ്രോപ്പർട്ടി ആക്ച്വലി ഇത് പൊട്ടിയിട്ട് ഇതിൻ്റെ താക്കോലൊക്കെ പോലീസിൻ്റെ കയ്യിലാണ്. ഇതിൽ ആ ഫസ്റ്റ് തന്നെ ആ മല പൊട്ടുന്ന സീനൊക്കെ കാണിക്കുന്നില്ലേ, അതേപോലത്തെ ഭംഗിയായിട്ടുള്ള മലയും അത്യാവശ്യം നല്ല കാട് പോലത്തെ സ്ഥലമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. അതായത് നോക്കിയാൽ തന്നെ കാണാം അവിടെ ഫുള്ള് കാട്. ആക്ച്വലി ഈ ഭാഗത്തൊക്കെ കാടാണ്, ആ സിനിമയിലുള്ള അതേപോലെ തന്നെ. അതായത് നമുക്ക് കണ്ടാൽ ഒരിക്കലും ഇത് റോഡ് സൈഡിലുള്ള റോഡ് സൈഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാഷണൽ ഹൈവേൻ്റെ സൈഡാണെന്നല്ല കേട്ടോ. ചെറിയൊരു റോഡുണ്ട് കുട്രാളം റോഡ്, ആ റോഡിനോട് ചേർന്നിട്ടാണ്, ആ റോഡിൻ്റെ സൈഡിലാണ് ആക്ച്വലി ഈ സംഭവം സ്ഥിതി ചെയ്യുന്നത്. റോഡ് ഇതാണ്, നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് റോഡ്. നേരെ പോയാൽ തെങ്കാശി എത്തും. ഇവിടെ ഒരുപാട് പാലസുകളല്ലേ, ഇവിടെ ഫുള്ള് കേരള പാലസ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നോക്കി നിങ്ങൾ നേരെ മല കാണാം. അപ്പൊ ഇതിന്റെ വേറൊരു ആംഗിൾ ഉണ്ട്, ആ ആംഗിളിൽ നമുക്ക് ഇതിനോട് ചേർന്നിട്ടുള്ള ആ മലയൊക്കെ കാണാൻ പറ്റും. പക്ഷെ ഇതിന്റെ ഉള്ളില് നിങ്ങളോട് പറയാലോ, ഇതിന്റെ ഉള്ളിൽ നമ്മൾ താമസിക്കാൻ നമുക്കൊരു ചാൻസ് കിട്ടിയാല് വേണ്ട, ഒന്നും വേണ്ട, അറ്റ്ലീസ്റ്റ് നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഒന്ന് കയറാനൊരു ചാൻസ് കിട്ടിയാൽ അത് വലിയ കിട്ടൽ തന്നെയാണ് കേട്ടോ. കാരണം അത് കാണാനും മാത്രം ഉണ്ട്. നമ്മൾ ആക്ച്വലി ചാനൽ തുടങ്ങിയത് മുതലേ ആളുകൾ നമ്മളോട് ചോദിക്കുന്ന ഒരു ലൊക്കേഷനാണ് ഈ കുട്രാളം പാലസ്. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ എന്താ ഇതിൻ്റെ പേര്, സേതു കാസിൽ, ഇതാണ് അതിൻ്റെ പേര്. ഒന്നും രണ്ടും അല്ല, 3 മണിച്ചിത്ര താഴിട്ടാണ് ഇത് പൂട്ടിയത്. ഇവിടുന്ന് ഇതാ ഈ ഗേറ്റിൻ്റെ അടുത്ത് നിങ്ങൾ അങ്ങോട്ട് നോക്കിയേ, അത് ആ ഒരു മഞ്ഞ കളറ് ഒരു ചെറിയൊരു കൊടിമരം പോലത്തെ ഒരു സാധനമൊക്കെ ഇല്ലേ, അത് കയ്യിൽ കാണുന്നുണ്ടോ കോപ്രോയില്? നമുക്ക് സൂം ചെയ്ത് കാണാം, സൂം ചെയ്ത് കാണിക്കാം. അപ്പൊ അതൊക്കെ ആക്ച്വലി എന്തിലുണ്ട്, ആ ഒരു സിനിമയിൽ നമുക്ക് കാണുന്നുണ്ട്. സുരേഷ് ഏട്ടൻ രാവിലെ ഓടാൻ പോകുന്നു, നമ്മുടെ തൊമ്മി എന്ന് പറഞ്ഞ ക്യാരക്ടർ അഭിനയിച്ച് നമ്മുടെ ഇന്ദ്രൻ ചേട്ടൻ ചായയും കൊണ്ട് കൂടെ ഓടിയിട്ട് സുരേഷ് ഏട്ടൻ ചായ കൊടുക്കുമ്പോ ചായ ഇല്ലാതായി പോകുന്നതും അങ്ങനത്തെ സീൻസ് ഒക്കെ. പിന്നെ അതുപോലെ മരത്തിന്റെ മുകളിൽ കയറ്റി നോക്കാം, ആ മാവൊക്കെ അതാ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. മാവാണോ അല്ലെ ആ വലിയ മരം, ആ കാണുന്ന മരം തന്നെയാണ് ആക്ച്വലി അത്. ഇതിനോട് ഇതിന്റെ ചുറ്റുമാണ് നമ്മുടെ ഇന്ദ്രൻസും ഇന്ദ്രൻസ് ചേട്ടനും പിന്നെ നമ്മുടെ എന്താ പറയാ ഹരിശ്രീ അശോകൻ ചേട്ടനും ആക്ച്വലി ഒരു മഴുവായിട്ട് ഓടുന്ന സീനൊക്കെ. അതൊക്കെ നമുക്കിവിടെ എങ്ങനെയാണെന്നറിയോ, നീ അപ്പൊ പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമുള്ള ഒരു സംഭവം കോമഡി, അതൊക്കെ ഏകദേശം ഈ ഭാഗത്തൊക്കെയാണ് ഷൂട്ടിംഗ്. ഫാദർ റൊസാരിയോ വരുന്ന കുറച്ച് സീൻസ് അല്ലേ, അത് നമ്മളിപ്പോ വരുന്ന വഴി നല്ല ഭംഗിയുള്ള തെന്മല ലൊക്കേഷൻ ആണ്. എനിക്ക് തോന്നുന്നു പാലരുവി ആ ഭാഗത്താണോ ഒരു ഡൗട്ട് ഉണ്ട്. നമുക്ക് ആക്ച്വലി എക്സാക്ട് ആയിട്ട് നമുക്ക് അറിയില്ല, നമുക്ക് ആകെ അറിയുന്ന ഈ വീടാണ്, എല്ലാവർക്കും ആഗ്രഹവും ഈ വീട് തന്നെയാണ്. അപ്പൊ ഈ വീടിനെ കുറിച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് സേതുപതി എന്ന് പറയുന്ന ഒരു ജമീന്ദാർ, മേ ബി അത് ഫാമിലി ആയിരിക്കാം, അവരുടെ ഡിസന്റ് ആണ് ഇത് ഓൺ ചെയ്യുന്നത്. അപ്പൊ ഇവരും കമ്പനി എന്നാണ് പറഞ്ഞത്, ഏത് കമ്പനിയാണെന്ന് എനിക്കറിയില്ല, ഇനിയിപ്പോ സർക്കാർ ആണോന്നും അറിയില്ല. ഇവർ തമ്മിലാണ് ഇപ്പം ഡിസ്പ്യൂട്ട് നടക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ താക്കോല്, ഇതിന്റെ ഈ താക്കോൽ ഉള്ളത് നമ്മുടെ കോയമ്പത്തൂരിലാണ്. ചിലപ്പോ ഹരിയർ നഗറിലെ മറ്റവർക്ക് 3 നമ്പർ ഇല്ലേ, അത് അതുപോലെ ആയിരിക്കും. ഒരു താക്കോല് ഈ
ഡിസ്പ്യൂട്ട് നടക്കുന്ന ആളടുത്തു ഈ ഒരു താക്കോൽ നമ്മുടെ സേതുപതിയുടെ അടുത്തു. ഇതാ വാച്ച്മാന്റെ കയ്യിൽ. അല്ല വാച്ച്മാൻ ഞങ്ങളോട് പറഞ്ഞത് കേറ്റാൻ പറ്റില്ല, പക്ഷെ ഫോട്ടോസ് വേണമെങ്കിൽ ഞാൻ എടുത്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ എന്നാണ് ചോദിക്കുന്നത്? അതെങ്ങനെ അയാൾ എങ്ങനെയെങ്കിലും എടുക്കുമായിരിക്കും. പുള്ളി വല്ല ഡ്രോൺ എങ്ങാനും മതി. ഏതായാലും കിട്ടുന്ന കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ വീഡിയോ ആക്കി തരാം, ഉണ്ടാക്കി തരും. നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും ഞങ്ങൾ ഏത് രീതിയിലാണെങ്കിലും ഞങ്ങൾ ഇത് കാണിച്ചിരിക്കും, പക്ഷെ ഞങ്ങൾ പ്രസ് പാസ് ചെയ്ത് കാണിക്കൂല, കാരണം ഇതിന്റെ പേര് ജയിലിൽ കിടക്കാൻ വയ്യ. നടീന്റെ അച്ഛൻ കൊഴിഞ്ഞു വെക്കുന്ന ഇവിടെ തന്നെ അല്ലേ? കൊഴിഞ്ഞല്ല, കൊഴഞ്ഞ് കൊഴഞ്ഞു വീഴുന്നത് ആക്ച്വലി ആ മരത്തിന്റെ അടിയിൽ തന്നെയാണ്. എന്തായാലും ഇവിടെ വരുമ്പോ നമുക്ക് ആ ഒരു എന്താ പറയാ ഗെയിമും ആ ഒരു ആ സീൻസ് ഒക്കെ ഉണ്ടല്ലോ നമ്മുടെ മനസ്സിൽ വല്ലാതെ നലയടിക്കുന്നുണ്ട്. അപ്പോ ഏകദേശം അതുപോലെ തന്നെ ഡിപ്പളും. അതെ, ഒരു മാറ്റവും ഇല്ല. ഒരു മാറ്റവും ഇല്ലെന്ന് വെച്ചാൽ 18 ഏക്കർ ഉണ്ട്. 18 ഏക്കർ സ്ഥലം അന്നെങ്ങാണ്ട് പൂട്ടിയതാ അല്ല. അതിന്റെ ശേഷം ഇത് ഏത് സിനിമ എന്നാ പറഞ്ഞത്? വിശാലിന്റെ ആ ഫിലിമിന് ശേഷം ഇവര് പിന്നെ ഷൂട്ടിംഗ് ഒന്നും കൊടുത്തിട്ടില്ലെന്നാ പറഞ്ഞത്. യക്ഷിയും ഞാൻ ഇവിടെയാണ് ഷൂട്ട്. ആ യക്ഷിയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരോട് ചോദിച്ചപ്പം ഒരുപാട് സിനിമാ ലൊക്കേഷൻ ഞങ്ങൾ ഇവിടെയൊക്കെ പോയല്ലേ, ഞങ്ങള് കുട്രാളം മൊത്തം കണ്ടു. മനസ്സിലുള്ള കുട്രാളം എന്ന് പറഞ്ഞാൽ നമ്മുടെ സുരേഷേട്ടൻ തിരിച്ച് ജാക്കറ്റ് കൊണ്ട് കൊടുക്കാൻ വേണ്ടിട്ട് ആ കുറെ ചോരവും കേറി ഇറങ്ങിയൊക്കെ പോകുന്നില്ലേ, അതേപോലൊക്കെ ആയിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ്, പക്ഷേ വീടും അതിന്റെ അറ്റ്മോസ്ഫിയറും ആ സിനിമയിൽ കാണുന്ന അതേപോലെ തന്നെ. ഇനി അതെ പെയിന്റിങ് പക്ഷെ അതില് റെഡ് കളറാ. അത് പിന്നെ അവരുടെ സെറ്റിനനുസരിച്ച് അവരെന്ത് ചെയ്യും, മാറ്റും. പെയിന്റ് അടിച്ചല്ലേ. ഇത് കൽ ബംഗ്ലാവ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് സേതു കാസിൽ 1928 ഉണ്ടാക്കിയതാ കേട്ടോ. സേതു കാസിൽ എന്നാണ് പേരെങ്കിലും ഇവിടെ ലോക്കൽ ആൾക്കാർ പറയുന്നത് കൽ ബംഗ്ലാവ് എന്ന. പണ്ട് കാലത്തെ കുറെ പ്രേതങ്ങളൊക്കെ ഉണ്ടാവും, അതിപ്പോഴും ഉണ്ടെന്നൊരു സംശയമുണ്ട്. മയിലുകളൊക്കെ ഉണ്ട്, അതിനൊരു ഉദാഹരണം കാണിച്ചു കൊടുക്ക്. വണ്ടിയിലുള്ളിൽ മയിലുകൾ ആ സിനിമയിൽ ആ ഇങ്ങനെ മൃഗങ്ങൾ ചെറിയ ഈ പക്ഷികളൊക്കെ കരയുന്ന മയിൽ കരയുന്നൊക്കെ ഇല്ലേ, അതേപോലത്തെ ശബ്ദമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നിട്ടോ ഇവിടെ. കറക്റ്റായിട്ട് ഉണ്ടായിരുന്നു. മൃഗങ്ങളൊക്കെ ഉണ്ടാവും മിക്കവാറും. മീൻസ് ചെന്നായി മറ്റേ ഈ കുറുക്കനൊക്കെ പോലത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ എന്തായാലും ഇവിടെ ഉണ്ടാവും ചാൻസ് ഉണ്ട്. മാനൊക്കെ ഉണ്ടായിരുന്നു, ആ ഒക്കെ ഉണ്ടാവും, കാരണം അത്രയും സ്ഥലമില്ലേ. അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു ലൊക്കേഷൻ വീഡിയോയിൽ പറയാനുള്ളത്. ഇനി ഞങ്ങള് അടുത്ത ലൊക്കേഷൻ എന്ന് പറയുന്നത് പകൽപൂരം സിനിമ ചിത്രീകരിച്ച നമ്മുടെ കേരള പാലസിന്റെ അടുത്തേക്കാണ് നമ്മൾ ആക്ച്വലി പോകുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടി, ആക്ച്വലി നിങ്ങളൊരു മോഡലാണോ, അല്ലെങ്കിൽ നിങ്ങളൊരു മോഡലാകാൻ ആഗ്രഹിക്കുന്ന ആളാണോ, അല്ലെങ്കിൽ നിങ്ങളൊരു മോഡലിനെ തപ്പി നടക്കുന്ന ആളാണോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആർട്ടിസ്റ്റ എന്ന് പറയുന്ന മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആർട്ടിസ്റ്റ എന്ന് പറയുന്ന മൊബൈൽ ആപ്പ് ആക്ച്വലി അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് എക്സ്ക്ലൂസീവ്ലി മോഡൽസിന് വേണ്ടിയിട്ട്, അവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ടും അവരുടെ റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുമാണ് ഈ കമ്പനി ആക്ച്വലി നോവിൻഡസ് എന്ന് പറയുന്ന കമ്പനി ഈ ആർട്ടിസ്റ്റ എന്ന് പറയുന്ന മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ആർട്ടിസ്റ്റ എന്ന് പറയുന്ന മൊബൈൽ ആപ്പ് ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യുക. ഈ പകൽപ്പൂരത്തിൻ്റെ ലൊക്കേഷൻ നോക്കി വന്നാണേ നമ്മൾ. ചുറ്റി അവിടെ ഒരു കേരള ഹൗസ് ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു കേരള ഹൗസ് ഉണ്ട് അല്ലേ. അവിടെ ഫുള്ള് നമ്മൾ ചുറ്റി കറങ്ങി അടിച്ചു. എന്തിനാടാണ് പേര് കേരള ഹൗസ് ആണെങ്കിലും തമിഴ്നാട് കേരളം നമ്മൾ ഡിസ്പ്യൂട്ട് ആണ്. അവസാനം കോടതി വിധി കേരളത്തിന് അനുകൂലമായി. അപ്പൊ കേരളത്തിന്റെ നമ്മുടെ PWD അണ്ടറില് അവര് റൂംസ് ഒക്കെ അവിടെ താമസിക്കാൻ കൊടുക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ അവിടെ ഒക്കെ ചുറ്റി കറങ്ങി. ഏത് പകൽപ്പൂരത്തിന്റെ ലൊക്കേഷൻ ആണെന്ന് നോക്കി. അതിന് കാരണം നമ്മുടെ മനോരമ ന്യൂസ് ആണ്. അതെ, പകൽപ്പൂരത്തിന്റെ ലൊക്കേഷൻ ഞങ്ങൾ കണ്ടുപിടിച്ചു. ഞങ്ങൾ ആ കൊട്ടാരം ആ മനോരമ ന്യൂസ് വെച്ച് ആ ഇമേജ് വെച്ച് ഞങ്ങൾ സെർച്ച് ചെയ്തു പകൽപ്പൂരിന്റെ ലൊക്കേഷൻ കാണാൻ വന്നു. ആക്ച്വലി ഇതായി കാണുന്നതാണ് പകൽപ്പൂരം ലൊക്കേഷൻ. വിശ്വസിക്കോ ആരെങ്കിലും? അതെ, സരൽ ഹോട്ടൽ അല്ല, സർക്കാരിന് ഒരു കൺഫ്യൂഷൻ ആയിരിക്കും ഇതാണോ. അതെ, ബാക്കിൽ ആ കാണുന്ന അവിടെ കണ്ടോ ആ ഒരു പനമരങ്ങൾ, ആ പനമരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ആ സിനിമയിൽ കാണാം. ഒരു ഉപകാരമില്ലാത്ത സാധനങ്ങൾ. അത് ഉപകാരമല്ല, ഇത് ഒരുപാട് ആൾക്കാർക്ക് നല്ല കാര്യമാണ്. പക്ഷെ നമുക്ക് ഉപകാരം ഉണ്ടല്ലോ, അത്രയും നല്ലൊരു കെട്ടിടം അല്ലേ, നല്ല കൊട്ടാരം. അതന്നെ അവര് മെയിൻറ്റെയിൻ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരു എപ്പിസോഡ് ഇടായിരുന്നു. എപ്പിസോഡ് കൂടി അല്ലേ, ഞങ്ങളൊരു എപ്പിസോഡ് അവർ പൊളിച്ചു കളഞ്ഞു. അതെ, പൊളിച്ച് പുതുക്കി കളഞ്ഞു. 150 വെറുതെ പോയി. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യല്ലേ. ഒന്നും പറയാൻ അല്ലേ, പൊരിഞ്ഞ വെയിലാണ്, വിഷമവും. അടുത്ത വീഡിയോ കാണാം.